ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണമാണ്, ഓണത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇൻട്രോ എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരമാണ് കേട്ടോ. ഇൻട്രോ ഒരു മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു മാക്സി ഇട്ടിട്ട്. അപ്പോൾ ഈ ഡ്രസ്സിലാകുമ്പോൾ വിചാരിച്ചു ഫസ്റ്റ് കാണുമ്പോൾ തന്നെ തിരുവോണ ദിവസമായിട്ട് മാക്സിയിൽ കാണണ്ട, ഇങ്ങനെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഒരു ഇൻട്രോ എടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല പുറത്തുനിന്ന്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് ഓണമാണ്, തിരുവോണ ദിവസമാണ്, അതുകൊണ്ട് രാവിലെ തന്നെ പതിവില്ലാത്ത കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളിച്ചു, ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കുന്നതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അതൊക്കെ കുറച്ച് രാവിലെ എണീറ്റിട്ട് അമ്മ രാവിലെ എണീറ്റാക്കി എടുത്ത് എല്ലാം ആക്കിയിട്ടുണ്ട്. നിച്ചുവാവ് ഉറങ്ങാൻ വളരെ കുറേ ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് വൈകി എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ച് ഹെൽപ്പ് ചെയ്തു, അതൊന്നും എടുത്തിട്ടില്ല, വ്ളോഗായിട്ട് എടുത്തിട്ടില്ല. അതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിച്ചു ഉള്ളതുകൊണ്ട് ഒന്നും വിചാരിച്ച പോലെ ഷൂട്ട് ചെയ്യാനോ അതുപോലെ തന്നെ പണി ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അവളെ മൂഡ് അനുസരിച്ചിട്ടിരിക്കില്ലേ നമ്മളെ ഓരോ കാര്യങ്ങളും. അപ്പോൾ രാവിലെ എണീറ്റു, പാല് കുടിച്ചു, കുറച്ചൊന്ന് കളിച്ച് വീണ്ടും അതുപോലെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അത് എണീക്കും, ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. രാവിലെ തുറക്കല്ല, അങ്ങനെയാണ്, കുറച്ച് കുറച്ച് സമയം മാത്രമേ ഉറങ്ങുള്ളൂ. കുളിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം ഉറങ്ങും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഡ്രസ്സൊന്നും സാരിയൊന്നും ഉടുത്തിട്ടില്ല. ഇതാണ് ഓണക്കോടി, അമ്മേൻ്റെ വകയിലുള്ള ഓണക്കോടിയാണ് മാക്സി. എനക്കും അമ്മക്കും എടുത്തിത്തക്കുടുവനും ഒരുപോലെ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാമല്ലായിരുന്നു. അപ്പോൾ താഴേക്ക് പോകാം, ഞാൻ ജസ്റ്റ് മേലെ വന്നതാണ്, ഫോൺ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മേലേക്ക് വന്നതാണ്. അപ്പോൾ താഴെ പോയിട്ട് എല്ലാവരും കാണിച്ചു തരാം. പൂക്കളിടുന്നതേ ഉള്ളൂ കേട്ടോ, പൂക്കളിടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് അടുക്കളയിലെ കുറച്ചൊന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയിട്ട് ഇടാമല്ലോ, അല്ലെങ്കിൽ അതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കൂലേ, അയ്യോ പണിയുണ്ട് അത്ര അല്ലേ, പണിയുണ്ട് അത്ര അല്ലേന്ന്. അതുകൊണ്ട് പൂക്കളിടാൻ പോകുന്നതേ ഉള്ളൂ, അതും കൂടെ കാണിച്ചു തരാം. ഇതാ അമ്മയും രാവിലെ കുളിച്ച് സുന്ദരിയായിട്ട് പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്നുണ്ട് നമ്മളെ മാക്സി. കണ്ടാ ഇതിൻ്റെ കളർ ചേഞ്ചാണ്, എനിക്കും തക്കടൂന് ഒരുപോലത്തെ, അമ്മക്ക് ഒരു കളറ്. അമ്മ എടുത്തോണ്ട് തന്നെയാണ്, അമ്മേൻ്റെ വക ഓണക്കോടി. ഹാപ്പി ഓണം പറ, അമ്മ എല്ലാവർക്കും. എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണം ഞാൻ പറയാൻ മറന്നുപോയി. അച്ഛൻ കാണിക്കാം. അച്ഛ ഹാപ്പി ഓണം. ഹാപ്പി ഓണം. അച്ഛൻ്റെ ഫാൻസിനെല്ലാം ഹാപ്പി ഓണം. ഇതാ സയാമിസ്, സയാമിസ് ഇരട്ടകള്. ബാമ അമ്മേനും കൂടെ ആവുമ്പം സംഘഗാനം നടുക്ക് നിൽക്കുന്ന, സംഘഗാനത്തിൽ നടുക്ക് നിൽക്കുന്ന ആള് വേറെ കളറാകില്ല പണ്ട്. ഇതാ അയച്ചിട്ടുണ്ട് അമ്മേന്റെ വക ഓണക്കോടി മൂന്നാക്കും അല്ലേ. രാവിലെ എണീറ്റ് പോയിട്ടായിരിക്കും പണി തുടങ്ങുക, നമ്മള് നേരെ തിരിഞ്ഞു. പണി ഏകദേശം എല്ലായി, ഇനി കേബേജ് വറവും സാമ്പാറിന്റെ കുറച്ച് പണിയും, അതും കൂടെ കഴിഞ്ഞാല് പൂവിടാൻ തുടങ്ങാം. നിച്ചൂട്ടി നല്ല ഉറക്കാണ്, നിച്ചൂട്ടി ഉറങ്ങുന്ന സമയത്ത് പൂവിട്ടാലേ നടക്കൂല്ലോ, എണീറ്റാ പിന്നെ അതൊന്നും പറ്റില്ലല്ല. അതുകൊണ്ട് വേഗം നോക്കണം. നിച്ചു എണീക്കുമ്പോഴേക്ക് പൂവിടാം, എന്നിട്ട് നിച്ചുവിനെ റെഡിയാക്കാം. നിച്ചുവിനെ റെഡിയാക്കിയിട്ടൊന്നുമില്ല, ഉറങ്ങി എണീറ്റ പോലെ ഉണ്ട് അത്രേ, അപ്പൊ തന്നെ വീണ്ടും ഉറങ്ങി. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് നിച്ചുവിനെ റെഡിയാക്കിട്ട് കാണിക്കാട്ടാ. സാധാരണ ഓണത്തിന് വിഷയമെല്ലാം നമ്മൾ ഫുഡാക്കിയിട്ട് കറികളെല്ലാം ചുറ്റുമുള്ള വീട്ടിലെല്ലാം കൊടുക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ പിന്നെ കൊറോണ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്നായില്ലേ. അപ്പോൾ അവർ പെരുന്നാളിലുണ്ടാകുമ്പോൾ ബിരിയാണി ആക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുതരും, വിഷുവിന് ഓണത്തിന് നമ്മൾ അങ്ങോട്ടും കൊണ്ട് കൊടുക്കും. അങ്ങനെയാണ്. ഇപ്പോൾ പിന്നെ നിച്ചുവിൻ്റെ കോടി ഓണമായതുകൊണ്ട് പായസം കൊണ്ട് കൊടുക്കണം എല്ലായിടത്തും. അപ്പോൾ ഇത് ബാക്കി കറികളും ഫുഡൊന്നും പണ്ടെല്ലാം കല്യാണം കഴിഞ്ഞതിന് മുന്നേ അമ്മ ഇങ്ങോട്ടേക്ക് വിളിക്കും, പോയി പിള്ളേരുടെ അടുത്തുനിന്ന് പിള്ളേരെ ഇങ്ങോട്ടേക്ക് വിളിക്കും ഓണത്തിന്. അങ്ങനെയാണ്. പിന്നെ അങ്ങോട്ട് കൊണ്ട് കൊടുക്കലായി, പിള്ളേരെല്ലാം കുറച്ച് വലുതാകുമ്പോൾ വരാൻ വേണ്ടിയിട്ട് മടിയായി പിള്ളേർക്കെല്ലാം. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. ഇനി പായസം കൊണ്ട് കൊടുക്കാനും ചെറിയ ശേഷം. അമ്മ ഇടാ അമ്മേൻ്റെ മക്കൾക്കെല്ലാം ഹാപ്പി ഓണം അയക്കുകയാണ്, അമ്മേൻ്റെ സ്കൂളിലെ മക്കൾക്ക്. പിന്നെ സ്കൂളിലെന്തോ പരിപാടി ഉണ്ടല്ലോ അമ്മ, ഓണ ദിവസത്തിൻ്റെ എന്തോ പരിപാടി ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഓണമില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരുമ്പം അപ്പോൾ ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കണം, അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ആ ഏകദേശം പണിയല്ലായല്ലോ അമ്മ, ഇനി ക്യാബേജും വറവാക്കണം, സാമ്പാറിൻ്റെ കുറച്ച് പണി, പിന്നെ പായസം, അതും കൂടെ ആയാല് കഴിഞ്ഞ്. പൂക്കളിടാനുണ്ട് അത്രേ, അതാണ് വലിയ പണി. ഇനി അതും കൂടെ ആക്കിയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ മൂന്നാളും കൂടെ ഫോട്ടോ എടുക്കാൻ ഇരുന്നതാണ് കേട്ടോ. നമ്മളെ ഒരേ മാക്സി ആയതുകൊണ്ട് അമ്മ പറഞ്ഞു നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്. അപ്പോൾ വെറുതെ വീഡിയോ എടുത്തതാണിത്. ഏട്ടൻ രാവിലെ തന്നെ ക്യാമറ പരിപാടിയിലാണ്, എല്ലാവർക്കും വേണ്ടുന്ന ഫോട്ടോ എടുക്കുന്ന ആൾ ഏട്ടനാണ്. എല്ലാവർക്കും വേണ്ടുന്ന ഇഷ്ടത്തിനനുസരിച്ച് ഫോട്ടോ എടുക്കുന്ന ആൾ എപ്പോഴും ഏട്ടനാണ്. അതുകൊണ്ടാണ് ഏട്ടൻ വ്ളോഗിലൊന്നും അധികം കാണാത്ത, എപ്പോഴും ക്യാമറയും കൊണ്ടായിരിക്കും നടക്കുക. ഏട്ടന് തലവിട്ടണമെങ്കിൽ എൻ്റെ കൈ ഇങ്ങനെ പൊന്നിക്കണം. അത്രയേ എത്തു. ഹാപ്പി ആണോ? ഹാപ്പി ആണോ?
നിച്ച് കുറച്ചും കൂടെ വലുതായാലെങ്കിൽ ഓടി വരട്ടെ, എന്നെ കൂട്ടാണ്ട് ഫോട്ടോ എടുക്കുന്ന പറഞ്ഞിട്ട് നിച്ചു തൊട്ടില്ലുണ്ട്, എണീക്കുന്നില്ല ഡ്രസ് മാറ്റി കൊടുക്കണമെങ്കിൽ. അടുത്ത ഓണാകുമ്പോഴേക്ക് നിച്ചു ബഹളാക്കേണ്ട ഭാഗത്തില ഓടി ഓടി നടക്കും ഇതിലെല്ലാം. നിച്ചിനെ കാണിച്ചു തരാം, ഉറങ്ങുന്ന കാണിച്ചു തരാം. നിച്ചോട്ട് കൈയെല്ലാം വെച്ചിട്ട് ഉറങ്ങുന്നുണ്ടോ? എപ്പോഴും ഉറങ്ങുമ്പോൾ കൈ ഇങ്ങനെ ഓരോ പോസിലുണ്ടാവും നിച്ചുരെ മേത്ത്. മിക്കവാറും മൂക്കിനാ കൊണ്ടപ്പോ, മൂക്കിന് നേരെ കൊണ്ടപ്പോ രണ്ട് കൈയും. നിച്ചുവിന് കുറേ ഓണക്കോടികളും കിട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, എല്ലാവരും ആകെയും കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കുറേ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണക്കോടികളൊക്കെ കാണിച്ചു തരണമെന്ന്. അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻ്റ് ചെയ്യും കേട്ടോ, വെറുതെ കാണിക്കലേ ഇല്ലോ. എല്ലാവരും തന്നെ ഓണക്കോടികളൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്ക് തുപ്പാച്ചി ഇടാം, പുതിയ കുപ്പാച്ചി, പുതിയ കുപ്പാച്ചി ഇടാം. എന്തെന്ന് തിരിഞ്ഞ് കളിക്കുന്നു. നിച്ചു ഉറക്ക ശരിയായിട്ടില്ല, ഇന്ന് രാവിലെ എണീറ്റോണ്ട് ഉറക്ക ശരിയായിട്ടില്ല. ഇങ്ങോട്ടൊക്കെ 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 ഇങ്ങോട്ടൊക്കെ. അപ്പം നമ്മള് പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങി. എനിക്ക് പിന്നെ ഭയങ്കര ചിത്രം വരേണ്ട കഴിവായതുകൊണ്ട് തക്കടുവിന്റെ ചിത്രം വരക്കുന്നുണ്ട്. തക്കടുവിന്റെ കലാമണ്ഡലത്തിലെല്ലാം പഠിച്ച കലാമണ്ഡലത്തിലെ ചിത്രം വരാ, ചിത്രം വരക്കാനെല്ലാം അറിയാ. ഞാൻ പൂവിടുന്ന ആൾ, തക്കടു ചിത്രം വരക്കുന്ന ആൾ. തക്കടു കിടന്നിട്ടും സ്കില്ലെല്ലാം കാണിക്കുന്നുണ്ട്, കിടന്ന് തെരഞ്ഞിട്ട്. ഇതാണ് മുന്നേലെ ഓണത്തിനെല്ലാം നമ്മൾ തലേന്നെ വരച്ച് വെച്ചിനി. ഇപ്രാവശ്യം പിന്നെ തലേന്ന് വരച്ചിട്ടൊന്നുമില്ല. നിച്ചുവിന് ശരിയായിട്ടില്ല ഉറക്കം, അല്ലെങ്കിൽ അവള് 10:30 വരെ രാവിലെ ഉറങ്ങലുണ്ട്. ഇന്ന് 8 മണിയാകുമ്പോൾ എണീറ്റു, അതുകൊണ്ട് ഉറക്കം ശരിയായിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സെല്ലാം ഇടിക്കാം, നമ്മളെല്ലാം മാറ്റുമ്പം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് എല്ലാം കൂടി ഇട്ടിട്ട് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഡ്രസ്സ് ഇടിക്കാം. വന്നിട്ടുണ്ട്, ഇതാ പൂക്കളം ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഇനി പൂ വിട്ട് തുടങ്ങണം. പൂക്കളെല്ലാം ഇടം ഇന്നലെ എടുത്തു വെച്ചിന് രാത്രി തന്നെ, അതുകൊണ്ട് ഇനി അത് ഇടുകയേ വേണ്ടു. നിച്ചുവിനെയും കൊണ്ട് അധികം നിൽക്കുന്നില്ല, പൂവിന്റെ പൊടിയെല്ലാം മാറില്ല, അതുകൊണ്ട് നിച്ചുവിനെ ഇടക്കിടക്ക് ഒന്ന് എന്റർടൈൻമെന്റിൽ വന്നിട്ട് പുറത്തേക്ക് കൊണ്ടിരിക്കുകയാണ്. എടുക്കല്ല ഇട പ്രകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഏട്ടനും അനിയനും കൂടെ മുറിക്കൽ പരിപാടിയിലാണ്. നിച്ചുട്ടി ഉറങ്ങി, നല്ല ഉറക്ക്. നമ്മൾ ഉറങ്ങിയിട്ട് വരുമ്പോഴേക്കും പൂക്കളെല്ലാം തീരാനായി. നമ്മൾ പൂവിടുന്ന സമയം കൊണ്ട് അമ്മയുടെ പായസ പരിപാടിയിലാണ്. പാൽപ്പായസം അല്ല അമ്മപ്പായസം എല്ലായിടത്തും കൊടുക്കണം, അപ്പുറം ഉപ്പറെല്ലാം. അതുകൊണ്ട് പായസം കുറെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ നിച്ചൂട്ടി കസേരയിൽ ഇട്ടിട്ട് പുറത്തിരുന്നിട്ട് ആസ്വദിക്കുന്നുണ്ട് ഇവര് പൂവിടുന്നത്. പാർക്കില്ലേ നമ്മളെ പാർക്ക്, ഇവിടെ കൊലയത്തുണ്ടായ ചെയർ പൂവിടുന്നോണ്ട് എടുത്ത് പുറത്തിട്ടതാണ്. അതുകൊണ്ട് നല്ല സുഖമായി.
മഴ വരുന്നുണ്ട്, നല്ല മഴക്കാറുണ്ട്. ഇപ്പൊ പെയ്യും തോന്നുന്നുണ്ട്, ഇടിയും മുട്ടുന്നുണ്ട് ചെറുതായിട്ട്. അതുകൊണ്ട് നല്ല സുഖമുണ്ട്. വെയിലൊന്നും ഇല്ലാണ്ട് നമ്മൾ പുറത്തിരുന്ന് ഇതാ നേരെ കാണുന്നുണ്ട് അവര് പോടുന്നത്. അത് നോക്കിയിരിക്കുന്നു. അല്ല മാളു, സൂപ്പർ ഉടുപ്പാന്നേ മാളു. ഹാപ്പി ആണോ? ആ ഇതാ നെച്ചോട്ടീന്റെ കുപ്പായം. ഇതെടേം കണ്ടുപരിചയുണ്ടാ? കുറച്ച് കഴിയുമ്പോ ഓർമ്മ വരും കേട്ടാ. കണ്ടവർക്ക് അന്നേരം പറയേ. നല്ല ഇടിമുട്ടുന്നുണ്ട് പുറത്ത്. അപ്പൊ നെച്ചോട്ടിക്ക് ഇതിട്ട് കൊടുക്കും. ഇതെല്ലാം ഇട്ടിട്ട് അധിക സമയം നിൽക്കുന്ന തോന്നുന്നില്ല. ഇങ്ങനത്തൊന്നും ഇട്ട് ശീലമില്ലല്ലോ. ഇപ്പം മേലെല്ലാം ഒരസ് കിടക്കുവെല്ലാം ചെയ്യുമ്പോൾ കംഫർട്ടായിട്ട് ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് വേഗം ഇട്ടിട്ട് അയച്ചു. കല്യാണം ഒരു വട്ടമുണ്ട്, കമ്പീനെ കൊണ്ട് തന്നെ വട്ടം. അന്ന് മീഷോയിൽ മേടിച്ചതാണ്, മീഷോ ഹാളിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ അതിന്റെ ബ്ലൗസ് പീസ് മുടിച്ചിട്ടാണ് നെച്ചുവിന് ഉടുപ്പടിച്ചത്. അപ്പൊ അമ്മയും മോളും മാച്ചായി. അപ്പൊ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. നെച്ചുവിന്റെ കൂടെ ഫോട്ടോ എടുക്കാനാണ് ഇതേ ഡ്രസ്സിൽ വന്നത്. നമ്മൾ പണ്ട് മീഷോ ഹാളിൽ ഇതൊക്കെ ചെയ്തിട്ടില്ലേ, ആ സാരിയാണ് മീഷോന്ന് വാങ്ങിച്ചത്. അപ്പൊ ഇതിന്റെ ബ്ലൗസ് പീസ് മുടിച്ചിട്ട് നെച്ചുവിന് ഒരു ഉടുപ്പടി അടിച്ചു. അപ്പം രണ്ടാൾക്കും സെയിം ആയല്ലോ. അപ്പൊ അതിന് വേണ്ടിട്ട് അടിച്ചത്. പൂക്കളം റെഡി ആയിട്ടുണ്ട് കേട്ടോ, നേരത്തെ ഇടുന്നത് കാണിച്ചില്ലേ. അപ്പൊ ഇതാ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പൂക്കളം. അധികം ഒന്നും എനിക്ക് ഇടാൻ കൂടാൻ വേണ്ടി പറ്റിയിട്ടില്ല. നിച്ചു ബഹളായോണ്ട് നിച്ചുവിനെ എടുത്ത് പോയിട്ടാടേ. അപ്പൊ ഇതാണ് പൂക്കളം. ബാക്കി എല്ലാവരും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോ നിച്ചുവിനെയും കൂട്ടിയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിട്ട് അതൊരു സങ്കടം. അപ്പൊ നിച്ചുവിനെ ഉറക്കം വന്നിട്ട് കരഞ്ഞു. പിന്നെ ഇങ്ങനത്തെ മെറ്റീരിയൽ എല്ലാം ഇടുമ്പോൾ അതിന്റെ ശീലമില്ലല്ല. അതുകൊണ്ട് ഭയങ്കര ബഹളായിരുന്നു, ഇങ്ങനെ കുത്തുന്ന പോലെ ഉണ്ടാവും ചിലപ്പോ. ഇത് വേഗം ഉറക്കം വന്നിട്ട് കരഞ്ഞ് പാലും കൊടുത്തു. അപ്പൊ തന്നെ ഉറങ്ങുകയും ചെയ്തു. അപ്പൊ ഡ്രസ്സെല്ലാം അയച്ചു കൊടുത്തു. ആവേനെ കംഫർട്ട് അല്ലേ നോക്കണ്ടേ. നമ്മള് ഫോട്ടോ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ആവേനെ കരയിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഡ്രസ്സെല്ലാം ഉടുപ്പെല്ലാം അയച്ചു കൊടുത്തിട്ട് തൊട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ ഇതാ ഇതാണ്. എന്തായാലും ഞാൻ സാരി കൊടുത്തില്ല ഫോട്ടോ എടുക്കാൻ, അതുകൊണ്ട് ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്. സാരി അന്ന് നിങ്ങൾ കണ്ടു തന്നെയാണ് അല്ലേ. ബ്ലൗസ് വേറെ ഒരു ബ്ലൗസ് ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ ഡ്രസ്സ് മാറ്റണം. ഓണക്കോടി ഇട്ടിട്ടില്ലേ, ഇത് ഓണക്കോടി അല്ലല്ലോ. അവനെ കൂടെ എടുക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇനി ഓണക്കോടി ഇടണത്രേ. ബാക്കി എല്ലാവരും കൂടെ ഒരുങ്ങുന്നുണ്ട്. അപ്പൊ ഓണക്കോടി ഇട്ടിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം. അപ്പോഴേക്കും നിച്ചുവണിക്കോന്ന് അറിയില്ല. പിന്നെ ഫുഡും കൂടെ കഴിക്കണം. അപ്പൊ ഇതാ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. സാമ്പാറ്, ക്യാബേജ് വറവ്, കൂട്ടുകറി, അവിയല്, പച്ചടി, പായസം, അതുപോലെ ചോറ്, പിന്നെ പപ്പടം. അപ്പൊ ഏകദേശം എല്ലാം വിളമ്പിയിട്ടുണ്ട്. പായസം ലാസ്റ്റ് എടുക്കാം. അപ്പൊ എല്ലാവരും ഒരുമിച്ച് കഴിക്കാന്ന് വിചാരിക്കുന്നത്. വാവ തൊട്ടിൽ ഉറങ്ങുന്നുണ്ട്. അപ്പൊ ഒരുമിച്ച് കഴിച്ചിട്ട് ബാക്കി കാണാം. അപ്പൊ നമ്മള് ഫുഡെല്ലാം കഴിച്ച് അമ്മ സെറ്റ് മുണ്ടെല്ലാം കൊടുത്തു. എന്റെ സെറ്റ് മുണ്ട് കൊടുക്കണം അത്രേ, കൊടുക്കാൻ പോവാണ്. അമ്മ സദ്യ അടിപൊളിയായിട്ടാണ്. ഏതാന്ന് അമ്മക്ക് ഏറ്റവും ഇഷ്ടമായത്? എനിക്കെന്താ ഇഷ്ടം? പച്ചടി. പച്ചടി ആണ് കൂട്ടുകറി. ഞാൻ കൂട്ടുകറിന്റെ ആളാണ്. നമുക്ക് കൂട്ടുകറി ഇഷ്ടമല്ലല്ല. അപ്പൊ ഇതാ പൂക്കളെല്ലാം ഉണ്ട്. സദ്യ എല്ലാം കഴിച്ചു. പൂക്കൾ എങ്ങനെയുണ്ടമ്മ? സൂപ്പർ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കൊറോണ ആയതുകൊണ്ട് നമ്മൾ പൂക്കൾ അധികം ഇട്ടിട്ടില്ല. അതിന് മുന്നത്തെ പ്രാവശ്യം അടിപൊളിയായിട്ട്, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല ആദ്യത്തെ ഓണം. അപ്പൊ അടിപൊളിയായിട്ട് പൂക്കളം ഇട്ടിട്ടുണ്ട്. അതിന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ലാസ്റ്റ് ആയിട്ട് കൊടുക്കാം കേട്ടാ. അപ്പൊ ഇതാണ് നമ്മള് പൂക്കളം. അപ്പൊ ഞാൻ വേഗം പോയിട്ട് സെറ്റ് കൊണ്ട് എടുത്തിട്ട് വരാം കേട്ടാ.
അപ്പൊ ഇതാ നമ്മളെല്ലാം ഡ്രസ്സ് മാറ്റി മലയാളി മങ്കികള് മലയാളി മംഗകളായിട്ടുണ്ട്. ഇത് ഏട്ടന്റെയും തക്കുടുവിന്റെയും ഗിഫ്റ്റ് ആണ് കേട്ടോ എല്ലാവർക്കും. ഓണക്കോടി വാവാച്ചിന്റെ അമ്മേന്റെ അച്ഛന്റെ അതിന്റെ കാണിച്ചു തരാ. ഇപ്പൊ ഉറങ്ങി എണീറ്റതാ, നമ്മള് ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴേക്ക് കറക്റ്റ് സമയത്ത് നിറ്റു, എന്നെ കൂട്ടൂല അല്ലേ എന്നും പറഞ്ഞിട്ട് എണീച്ചിട്ടുണ്ട്. ഓളക്കുപ്പായത്തിന്റെ ഭംഗി തന്നെ ആസ്വദിക്കുകയാണ്. ഇതിൽ മയിലിന്റെ പ്രിന്റ് എല്ലാം ഉള്ളതുകൊണ്ട് അതെല്ലാം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിൽ നടന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളും നമ്മുടെ വിശേഷങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ ആയിരിക്കും ഓണം സെലിബ്രേഷൻ, നമ്മൾ മാത്രമുള്ള വീട്ടിൽ ഇങ്ങനെയല്ലേ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനൊക്കെ ഇതിനിടയ്ക്ക് വന്നിട്ട് പോയി. അച്ഛനും എന്തമ്മയൊക്കെ മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് ആരും വന്നിട്ടില്ല. ഏച്ചിയൊക്കെ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിച്ചു പിന്നെ ഇന്നലെ ഉറങ്ങാനൊക്കെ ലേറ്റ് ആയതുകൊണ്ട് ഇന്ന് നല്ല ഉറക്ക മൂഡിലാണ്. അതുകൊണ്ട് അധികം ആക്റ്റീവായിട്ടുള്ള കളിയൊന്നും കിട്ടിയിട്ടില്ല നിച്ചുവിൻ്റെ, അതാണ് വീഡിയോയിൽ അധികം ഇല്ലാത്ത കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.